ഒരു മഴയുള്ള സായാഹ്നം. പുറത്ത് നല്ല മഴയുണ്ട്. നീതു ഷബ്നയോട് പറഞ്ഞു. ഉമ്മ കാലത്ത് സ്കൂളിൽ പോവാൻ നേരം നിർബന്ധിച്ച് കൂടെ തന്നു വിടുകയായിരുന്നു. ഇല്ലെങ്കിൽ ഇന്ന് നനഞ്ഞ് വീട്ടിലേക്ക് പോകേണ്ടി വന്നേനെ. ഞങ്ങൾ രണ്ടുപേരും ആനമല ജംഗ്ഷനിൽ ബസ് ഇറങ്ങി. മഴയുടെ ശക്തി കുറഞ്ഞു തുടങ്ങി. മേലൂർ ഗ്രാമപഞ്ചായത്തിലെ ഒരു ചെറിയ ടൗണാണ് ആനമല. ഞങ്ങൾക്ക് അത്യാവശ്യം വേണ്ടിവരുന്ന സാധനങ്ങളെല്ലാം അവിടെയുണ്ട്. വലിയ ടൗണൊന്നുമല്ല. നീതു പറഞ്ഞു. നല്ല കാറ്റ് വീശുന്നുണ്ട്. മരത്തിൻ്റെ ചില്ലകൾ ഒടിഞ്ഞ് റോട്ടിലേക്ക് വീണ് കിടക്കുന്നു. ഷബ്ന, കറണ്ട് ഇല്ല എന്നാണ് തോന്നുന്നത്. കടയിലുള്ളവരെല്ലാം പുറത്തേക്ക് നോക്കി മഴ ആസ്വദിച്ചു നിൽക്കുന്നല്ലോ. നീതു, എന്നാൽ ഇന്ന് വരുന്ന കാര്യം നോക്കേ വേണ്ട. ഞങ്ങൾ അല്പം മുന്നോട്ട് നടന്നു. അപ്പോൾ ഷബ്ന, നോക്കടി, ദേ ഒരാൾ ഈ പെരുമഴയത്ത് അഴുക്കുശാലയിലേക്ക് തലയും വെച്ച് സുഖമായി കിടന്നുറങ്ങുന്നു. 2 അടി മുന്നോട്ട് നടന്നുകൊണ്ട് നീതു അവിടെ നിന്നു. എന്നിട്ട് അവൾ ഷബ്നയോട് പറഞ്ഞു, നീ വീട്ടിലേക്ക് പോയിക്കോളൂ, ഞാൻ വന്നുകൊള്ളാം. അവൾ ആ കമിഴ്ന്നു കിടക്കുന്ന അയാളുടെ അടുത്തേക്ക് ചെന്നുകൊണ്ട് അഴിഞ്ഞു മാറി കിടക്കുന്ന ചെളി പുരണ്ട മുണ്ടെടുത്ത് അയാളുടെ അരയിൽ ചുറ്റി. എന്നിട്ട് കൈകൊണ്ട് താങ്ങി പിടിച്ച് പതിയെ വീട്ടിലേക്ക് നടന്നു. അന്ന് അവൾ ഒന്നും കഴിക്കാതെ നേരത്തെ കിടന്നുറങ്ങി. പിറ്റേന്ന് രാവിലെ എണീറ്റ് അമ്മയോട് ചോദിച്ചു, അച്ഛൻ എവിടെയെന്ന്. നോക്കിയപ്പോൾ ഉമ്മറപ്പടിയിൽ ഇരിപ്പുണ്ട്. വേഗത്തിൽ സ്കൂളിൽ പോകാനുള്ള ഒരുക്കങ്ങളെല്ലാം കഴിഞ്ഞ് ബാഗും കുടയുമായി അവൾ ഉമ്മറത്തേക്ക് വന്നു. ഒരു മകളും കാണാൻ ആഗ്രഹിക്കാത്ത കാര്യങ്ങൾ കാണുമ്പോൾ ഉണ്ടാകുന്ന മാനസികാവസ്ഥ ഒരു പക്ഷേ അച്ഛനോട് പറഞ്ഞാൽ മനസ്സിലാക്കിക്കൊള്ളണമെന്നില്ല. മകൾ എന്ന സ്ഥാനത്ത് അച്ഛൻ എന്നോട് കാട്ടുന്ന സ്നേഹം യാഥാർത്ഥ്യമാണെങ്കിൽ അതുകൂടി അറിയണം എന്ന് പറഞ്ഞുകൊണ്ട് അവൾ സ്കൂളിലേക്ക് പോയി. എന്നും കാത്തു നിൽക്കുന്ന ബസ് സ്റ്റോപ്പിൽ അന്ന് ഷബ്നയെ കണ്ടതേയില്ല. അവൾ അന്ന് ഇല്ല എന്ന് കരുതി സ്കൂളിലേക്ക് പോയി. വരാന്തയിലൂടെ ക്ലാസ് മുറിയിലേക്ക് നടക്കുമ്പോൾ ക്ലാസ് മുറിയുടെ മുൻപിലായി ഷബ്ന നിൽക്കുന്നു. അവളുടെ അടുത്ത് എത്തിയതും അവൾ എന്നോട് പറഞ്ഞു, സഹായമാവാം, അത് അർഹിക്കുന്നവർക്ക് മാത്രം. നീതു പറഞ്ഞു, സ്വന്തം അച്ഛൻ വഴിയരികിൽ അനാഥനായി കിടക്കുന്നത് കണ്ടുകൊണ്ട് പോകാൻ ഒരു മകൾക്കും കഴിയില്ല. ഇത്രയും പറഞ്ഞതും ഷബ്ന നീതുവിനെ കെട്ടിപ്പിടിച്ചുകൊണ്ട് പറഞ്ഞു, നിന്റെ ദുഃഖത്തിലും ഞാൻ സന്തോഷിക്കുന്നു. എന്തെന്നാൽ നീ എൻ്റെ കൂട്ടുകാരിയാണല്ലോ എന്നോർത്ത്. നീയാണ് യഥാർത്ഥത്തിൽ മകൾ. പിന്നീട് ഒരു ദിവസം സ്പെഷ്യൽ ക്ലാസ് കഴിഞ്ഞ് ഞങ്ങൾ വൈകി വന്നപ്പോൾ നീതുവിൻ്റെ അച്ഛൻ ഞങ്ങളെല്ലാവരെയും കാത്ത് ബസ് സ്റ്റോപ്പിൽ നിൽപ്പുണ്ടായിരുന്നു. നീതു എന്നോട് പറഞ്ഞു, അച്ഛൻ പൂർണ്ണമായി മദ്യപാനം നിർത്തിയെന്നും. അത് പറയുമ്പോൾ അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകുന്നുണ്ടായിരുന്നു. വർഷങ്ങൾ കുറെ കഴിഞ്ഞ് ദുബായിലെ ഫ്ലാറ്റിൽ ഇരുന്നുകൊണ്ട് ഫാദേഴ്സ് ഡേ മെസ്സേജ് നീതുവിന് അയക്കാൻ ഒരുങ്ങുമ്പോൾ ഒരു നിമിഷം ഞാൻ ഇതെല്ലാം ഓർത്തുപോയി. മദ്യപാനം ആരോഗ്യത്തിന് മാത്രമല്ല കുടുംബത്തിനും ഹാനികരം.